ഈ വികസന രേഖ നടപ്പാക്കി ഒരുപക്ഷെ ഒരേ സമയം കൗൺസിലറായും ഒരു അതിനോടൊപ്പം തന്നെ എം എൽ എ ആയും തുടരുന്ന ഒരു അവസ്ഥ അത് സാഹചര്യം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടൊരു അവസ്ഥയാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ കഴക്കൂട്ടത്ത് ജനങ്ങൾ എനിക്ക് എന്നെ സംബന്ധിച്ച് 3272 വോട്ടിൻ്റെ ചരിത്ര ഭൂരിപക്ഷം നൽകിയിട്ടാണ് തിരഞ്ഞെടുപ്പ്. അത് എല്ലാവരും കോൺഗ്രസിൻ്റെ ആൾക്കാരും ബി ജെ പിയുടെ ആൾക്കാരും രാഷ്ട്രീയം ഇല്ലാത്തവരും എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യും. അപ്പോൾ ഞാൻ വിജയിച്ചിട്ട് പുറത്തു വന്നപ്പോൾ അവർ ആൾക്കാരെന്നോട് ചോദിച്ചത് എത്രയാണ് ഭൂരിപക്ഷം? 3272. അപ്പം കിട്ടിയ വോട്ടല്ല ചോദിച്ചത്, ഭൂരിപക്ഷത്തിൻ്റെ കാര്യമാണ് ചോദിച്ചത്. ഇതാണ് ഭൂരിപക്ഷം. അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ടാണ് ഇവിടെ കിട്ടിയ. അപ്പോൾ ആ വാർഡിൽ എനിക്ക് കിട്ടിയ 5 വർഷ ടേൺ, അത് കൗൺസിലർ സ്ഥാനം രാജിവെച്ചിട്ടാണ് എം എൽ എ ആയിട്ട് മത്സരിക്കുന്നത്. അപ്പോൾ ഔദ്യോഗികമായ സ്ഥാനമില്ല എങ്കിലും ആ 1 വർഷത്തെ ഗ്യാപ്പ് ഞാൻ തന്നെയാണ് ഈ ചുമതലകൾ നിർവഹിച്ചത്. കൗൺസിലറുടെ റോളും നിർവഹിച്ചു. ഇപ്പോഴത്തെ മേയറുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സർട്ടിഫിക്കറ്റുകൾ വാങ്ങിക്കൊടുക്കുക, അതെല്ലാം എൻ്റെ വീട്ടിലോ എൻ്റെ ഓഫീസിലോ അത് ആ ജോലിയും ചെയ്തു. അപ്പോൾ ഒരു കൗൺസിലർ ഇല്ല എന്നുള്ള ഒരു അവവാദം ഈ പ്രദേശത്തുണ്ടാവില്ല. എൻ്റെ ഒരു സാന്നിധ്യം എപ്പോഴും ഇവിടെ ഉണ്ട്. കഴക്കൂട്ടത്ത് തന്നെ താമസിക്കുന്നത് കൊണ്ട് രാവിലെ ഞാൻ പോകുന്നതുവരെ കഴക്കൂട്ടത്തുള്ള മുഴുവൻ ആൾക്കാർക്കും വീട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു എന്താണ് ഒരു സാന്നിധ്യക്കുറവോ കൗൺസിലറുടെ അഭാവമോ ജനങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ നമ്മൾ തുടങ്ങി വെച്ചിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും സമയബന്ധിതമായി പൂർത്തീകരിച്ചു. ഒരു വികസന രേഖ പുറത്തിറക്കി. അതെ, ഒരു വികസന രേഖ നമ്മൾ പുറത്തിറക്കി. അതിനകത്ത് 4 വർഷക്കാലം മേയറായി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഈ വാർഡിനകത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, എനിക്ക് വളരെ അഭിമാനമുണ്ട്. ഈ വാർഡിൻ്റെ 90% പ്രവർത്തികൾ നമ്മൾ പൂർത്തീകരിച്ചു. അസാന്നിധ്യത്തിലും പൂർത്തീകരിച്ചു. അതായത് തകർന്ന ഒരു റോഡുകളും ഇന്നിപ്പോൾ ഈ വാർഡിലില്ല. ചില ഇടവഴികൾ ചിലപ്പോൾ മിച്ചം കാണും, അത് ഇപ്പോഴത്തെ പദ്ധതിയിൽ ചേഞ്ച് ചെയ്യും. എന്ന് മാത്രമല്ല, ഒരു പ്രത്യേകത കൂടിയുണ്ട്. ചരിത്രത്തിൽ ആദ്യമായി തിരുവനന്തപുരം നഗരസഭയുടെ ഈ ഭരണസമിതിയാണ് 5 പദ്ധതികൾ അവതരിപ്പിക്കുന്നത്. അത് സർക്കാരിൻ്റെ ഒരു പോളിസിയായിരുന്നു. ഈ പദ്ധതി നിർവഹണ കലണ്ടറിൽ മാറ്റം വരുത്തി ജനുവരി 2 ഡിസംബർ എന്നുള്ള നിലയ്ക്ക് കൊണ്ടുവന്നു. അങ്ങനെ വന്നപ്പോൾ 5 പദ്ധതികൾ അവതരിപ്പിച്ചു. സാധാരണഗതിയിൽ പല ഭരണസമിതികളും 3 പദ്ധതി അവതരിപ്പിക്കും, അല്ലെങ്കിൽ 4 പദ്ധതി അവതരിപ്പിക്കും. 4ാമത്തെ പദ്ധതി പുതുതായി വരുന്ന ഭരണസമിതിയായിരിക്കും നടപ്പാക്കുക. അപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 5 പദ്ധതി അവതരിപ്പിച്ച് 5 ടെൻഡർ ചെയ്ത് 5ൻ്റെയും പണി നടത്തി പുറത്തു പോകാൻ കഴിയുന്ന ഒരു ഭരണസമിതി വരുന്നത്. അപ്പോൾ ആ ഒരു ആനുകൂല്യം നാട്ടിലാകെ മാറ്റമുണ്ടാക്കി. 5 പദ്ധതികളിലൂടെ കഴക്കൂട്ടം വാർഡിനെ സംബന്ധിച്ച് പറഞ്ഞാൽ 100 കണക്കിന് കോടി രൂപയുടെ വികസനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. എല്ലാ മേഖലകളും ഇപ്പോൾ കഴക്കൂട്ടത്തിൻ്റെ വിവിധ പ്രദേശങ്ങൾ പരിശോധിച്ചാൽ അവിടെ എല്ലാം വികസനം കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചു. അത് വലിയൊരു നേട്ടമായി കാണുന്നു. ജനങ്ങളുടെ അംഗീകാരം തീർച്ചയായും വരുന്ന തെരഞ്ഞെടുപ്പിലും അത് റിഫ്ലക്റ്റ് ചെയ്യുമെന്നാണ് ഞാൻ കാണുന്നത്. മറ്റൊരു കാര്യം, രാഷ്ട്രീയ വിവാദങ്ങളിൽ ചെന്ന് പെടാത്ത ഒരു വ്യക്തിയായിട്ട് പലപ്പോഴും മാറി നടക്കുന്നുണ്ട്. രാഷ്ട്രീയ വിഷയങ്ങളിൽ പോലും പ്രതികരണങ്ങൾ വളരെ കുറവാണ്. അത്തരത്തിൽ എന്താണ്, ഒരു വിവാദങ്ങൾ സൃഷ്ടിക്കേണ്ട എന്ന് അതിനോട് താല്പര്യക്കുറവുള്ള വ്യക്തിയായതുകൊണ്ടാണോ അത്തരത്തിൽ രാഷ്ട്രീയ വിഷയങ്ങളിൽ പോലും തുറന്നടിച്ചുള്ള പ്രതികരണങ്ങൾ വളരെ കുറവാണ്? അല്ല, തീർച്ചയായിട്ടും. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്നോടും ഈ രാഷ്ട്രീയ വിവാദങ്ങളെ സംബന്ധിച്ച് ചോദിച്ചു. ഇപ്പോൾ ശബരിമല വിഷയത്തിൽ സ്ഥാനാർത്ഥിയായ താങ്കളുടെ അഭിപ്രായം? അപ്പോൾ ഞാൻ ചോദിച്ചു, ശബരിമല വട്ടിയൂർക്കാവിലില്ലല്ലോ, ഞാൻ വട്ടിയൂർക്കാവിലെ വികസനം പറയാനാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അതിനെ നേരിട്ടത്. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് വേണ്ടത്. ഇപ്പോൾ നമുക്ക് രാഷ്ട്രീയ നിലപാടുണ്ട്, പ്രത്യയശാസ്ത്ര അടിത്തറയുണ്ട്, അതെല്ലാം നമുക്കുണ്ട്. നമ്മളെല്ലാ സ്ഥലത്തും കയറി രാഷ്ട്രീയം പറഞ്ഞ് അലമുണ്ടാക്കണം എന്നുള്ള രീതി എവിടെ പറഞ്ഞിരിക്കുന്നത്? ഇപ്പോൾ പലരുടെയും ധാരണ അതാണ്. നമ്മൾ ഇന്ന പ്രസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്നതുകൊണ്ട് ഏതെങ്കിലും പേരിൽ ചെന്ന് കഴിഞ്ഞാൽ ആ പ്രസ്ഥാനത്തിൻ്റെ കാര്യം പറയുക, രാഷ്ട്രീയ നിലപാട് പറയുക, അതിനു വല്ലാത്ത നിലയിൽ അനുകൂലിക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജനത്തിന് നമ്മൾ അറിയാം. ഞാൻ CPM പ്രവർത്തകനാണെന്ന് നിരന്തരം അറിഞ്ഞൂടെ? CPM അരിവാഴ്ചുറ്റിയ നക്ഷത്രത്തിലാണല്ലോ എന്നെ വോട്ട് ചെയ്തു. അപ്പോൾ ഞാൻ കാണുന്നത് രാഷ്ട്രീയമില്ലാത്തവരും നമ്മൾക്ക് അനുകൂലമായി വരണം, അവരുടെയും കൂടി സപ്പോർട്ട് നമുക്കുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് പറയേണ്ട കാര്യങ്ങളിൽ സ്ഥലങ്ങളിൽ അത് പറയണം. എല്ലാ സ്ഥലത്തും കയറി പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഇലക്ഷന് ചോദിച്ചത് മനഃപൂർവ്വം ചോദിച്ചത്, അപ്പോൾ പലരും എന്നെ കളിയാക്കുകയൊക്കെ ചെയ്തു, നിങ്ങൾക്ക് പേടിയുള്ളത് കൊണ്ടാണ്. ഒരു പേടിയില്ല. ശബരിമല വിഷയത്തെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള നിലപാട് പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ അതൊക്കെ പറയേണ്ട വേദി പറഞ്ഞാൽ മതി, അതാണ് എൻ്റെ നിലപാട്. അതായത് ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അനാവശ്യമായ രാഷ്ട്രീയ ചർച്ചകളിലേക്ക് താല്പര്യമില്ലാതെ ജനോപകാരപ്രദമായ വിഷയങ്ങൾ ചർച്ചയ്ക്ക് എടുക്കണമെന്നുള്ള നിലപാടാണ്. തീർച്ചയായിട്ടും അതിനാണല്ലോ ഒരു വേദി വരുന്നത്. ഇപ്പോൾ വട്ടിയൂർക്കാവിൽ വികസനം വരാത്തതല്ലേ അവിടെ ചർച്ച ചെയ്യേണ്ടത്? വട്ടിയൂർക്കാവിൻ്റെ വിവിധ പ്രദേശങ്ങളിലെ വികസനത്തെ സംബന്ധിച്ച് മിണ്ടാതെ ശബരിമലയിൽ അവിടെ സ്ത്രീകൾക്ക് കയറാമോ കയറിക്കൂടെ, അല്ലെങ്കിൽ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ അവിടെ മൂടിവെക്കപ്പെടുന്നത് മണ്ഡലത്തിൻ്റെ വികസനമാണ്. അത് പറയാതെ ബഹളം ഉണ്ടാക്കി വോട്ട് തേടിപ്പോവുക, പിന്നെ തിരിഞ്ഞു നോക്കാതിരിക്കുക, ഇതാണ് വട്ടിയൂർക്കാവിൻ്റെ അനുഭവം. വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചു പോയ ആൾ ഇത്തരം വികസന കാര്യങ്ങൾ പറയുന്നില്ല. ഞാൻ അതേ പറയുന്നുള്ളൂ, നിങ്ങളുടെ സഞ്ചരിക്കാനുള്ള റോഡ് നന്നാക്കി തരാം, നിങ്ങളുടെ വട്ടിയൂർക്കാവ് ജംഗ്ഷൻ്റെ കാര്യം നമുക്ക് ശരിയാക്കാം, അല്ലാതെ നിങ്ങളെല്ലാവരും കൂടി നാളെ CPMന്റെ കൊടി പിടിച്ചുകൊണ്ട് എൻ്റെ കൂടെ പുറകെ നിൽക്കണമെന്നൊന്നും പറയുന്നില്ലല്ലോ.
നമ്മൾ വികസന രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു, അതിൻ്റെ ഭാഗമായി വോട്ട് വാങ്ങുന്നു. അതാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതിന് വലിയ സപ്പോർട്ട് ഈ കാലത്ത് കിട്ടുന്നുണ്ട്. അതായത് ഒരു പുതു രാഷ്ട്രീയ ചിന്തയാണ് ഇപ്പോൾ പ്രശാന്ത് ചൂണ്ടിക്കാണ്ടിയിട്ടുള്ളത്. ഒരുപക്ഷെ ഒരു കൊടിയുടെ കീഴിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുക, അതിനുശേഷം ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ജനങ്ങളുടെ കാര്യത്തിനായിരിക്കണം കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുന്ന ഒരു സംസ്കാരം നമ്മുടെ നാട്ടിൽ വളർന്നു വരേണ്ട സമയമായി. അത് തീർച്ചയായിട്ടും ഞാൻ മേയറായിരുന്നപ്പോൾ ശ്രദ്ധിച്ച ഒരു കാര്യം, പല കൗൺസിലർമാരുടെയും വാർഡുകളിൽ നിന്നും ജനങ്ങൾ വന്ന് പരാതി പറയുന്നുണ്ട്, കൗൺസിലർ ഇന്ന സ്ഥലത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. എന്താ എൻ്റെ കാര്യം? കാര്യം ഞങ്ങളുടെ പ്രദേശത്തു നിന്ന് അയാൾക്ക് വോട്ട് കിട്ടിയില്ല. ഇതാണ് കൗൺസിലർ ഉന്നയിക്കുന്ന ആക്ഷേപം. അതെങ്ങനെയാണ് ശരിയാവുന്നത്? അപ്പം ഞാൻ ഒരു എം എൽ എ ആയോ ജനപ്രതിനിധിയായോ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് വോട്ട് ചെയ്യാത്തവരുടെയും ജനപ്രതിനിധിയാണ് ഞാൻ. അപ്പോൾ ആ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുക എന്നുള്ള നിലയിലേക്ക് നമ്മൾ വരണം. അതാണ് എൻ്റെ ഒരു നിലപാട്. പലർക്കും അതില്ലാത്തൊരു പ്രശ്നം അതാണ്. അപ്പോൾ അതിനകത്ത് രാഷ്ട്രീയ താല്പര്യം വരും, വ്യക്തി താല്പര്യം വരും, അത് അവിടെയാണ് മുരടിപ്പുണ്ടാവുക, പ്രശ്നങ്ങളുണ്ടാവുക. അയാളുടെ തന്നെ പതനത്തിന് അത് വഴിയൊരുക്കുകയും ചെയ്യും. അതാണ് അതിനെ സംബന്ധിച്ച് എനിക്കുള്ളത്. ഒരു പക്ഷേ ബി ജെ പിയുടെ കോട്ടയിലാണ് കൗൺസിൽ വാർഡ് വെച്ച് നോക്കുകയാണെങ്കിൽ വട്ടിയൂർക്കാവ് എന്ന് പറയുന്നത് ബി ജെ പി കൗൺസിലർമാർ മെജോറിറ്റി ഉള്ളത്. സി പി എമ്മിനും ഉണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് സ്വാധീനമുള്ളൊരു മേഖലയാണ് വട്ടിയൂർക്കാവ് എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ കണക്ക് സി പി എം മൂന്നാം സ്ഥാനത്തും ടി എൻ സി വി പോലുള്ള ആൾ മൂന്നാം സ്ഥാനത്ത് പോയ ഒരു മണ്ഡലമാണ്. അവിടെ ഈ ബി ജെ പിയുടെ ഒരു സ്വാധീനത്തിന് വിള്ളൽ വീഴ്ത്താനായിട്ട് ഈ ഇത്ര ഈ ഒരു ചെറിയ കാലത്തിനിടയിൽ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ രാഷ്ട്രീയ വ്യത്യാസമില്ല, രാഷ്ട്രീയ വ്യത്യാസം നോക്കി ഒരു കാര്യം ചെയ്യാറില്ല. ഇപ്പോൾ മണ്ഡലത്തിൽ അനുവദിച്ചിട്ടുള്ള റോഡ് പണികളുടെ കണക്ക് നോക്കിയാൽ എല്ലാ വാർഡുകളിലും, അത് സി പി എമ്മിൻ്റെ കൗൺസിലർമാരായിക്കോട്ടെ, ബി ജെ പിയുടെ കൗൺസിലർമാരായിക്കോട്ടെ, കോൺഗ്രസിൻ്റെ കൗൺസിലർമാരായിക്കോട്ടെ, എല്ലാ വാർഡിലും തുല്യ പങ്കാളിത്തമാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ സി പി എമ്മിൻ്റെ ഇന്ന കൗൺസിലർമാർക്ക് അല്പം കൂടുതൽ, ബി ജെ പിയുടെ അല്പം കുറച്ച്, ആ ഒരു നിലപാടില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ സ്വാധീനത്തിൽ വർധനമുണ്ടാവും, നിലവിലെ സീറ്റുകളുടെ എണ്ണം എൽ ഡി എഫിന് വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിയും, ബി ജെ പിയിൽ നിന്നും പല സീറ്റുകളും പിടിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുതന്നെയാണ് എൻ്റെ വിശ്വാസം. അതിനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ തീർച്ചയായും വലിയ സ്വാധീനം നമുക്കവിടെ ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. ജനങ്ങൾ മാറി ചിന്തിക്കുകയാണ്, അവർക്ക് വേണ്ടുന്നത് വികസനമാണ്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു കാഴ്ചപ്പാട് തന്നെയാണ്, വിവാദങ്ങൾക്കപ്പുറം വികസനത്തിന് വലിയ മേൽക്കൈ വരികയാണ് കേരളത്തിൽ. അത് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ചെറുതല്ല. ഇപ്പോൾ ലൈഫ് പദ്ധതിയായാലും അതിൽ വിവാദം ഒരു സ്ഥലത്ത് കൊടുമ്പിരി കൊള്ളുമ്പോൾ പോലും അതിൻ്റെ ആനുകൂല്യം ലഭിച്ചിട്ടുള്ള ആൾക്കാരുടെ എണ്ണം എത്രയാണ്? ഇപ്പോൾ ഞാൻ പ്രദാനം ചെയ്യുന്ന കൗൺസിലറായി പ്രദാനം ചെയ്ത കഴക്കൂട്ടം വാർഡിൽ പോലും 184 പാവപ്പെട്ട ആളുകൾക്ക് വീട് കൊടുത്തു, 4.5 ലക്ഷം രൂപയാണ്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും 4.5 ലക്ഷം രൂപ കൊടുക്കുന്നില്ല. വിവാദം ഉണ്ടാക്കുന്നവരും സൃഷ്ടിക്കുന്നവരും ഇത് പറയുന്നില്ല. ഈ 184 പേര്, തിരുവനന്തപുരം നഗരസഭയുടെ ആകെ എണ്ണം പറഞ്ഞാൽ 19,000 പേർക്ക് 4.5 ലക്ഷം രൂപ വെച്ച് എത്ര രൂപ വേണം? ഏകദേശം 300 കോടി രൂപയിലധികം നമ്മൾ വായ്പ എടുത്തു. നഗരസഭ ലൈഫ് പദ്ധതിയുടെ ഭാഗമായി വായ്പ എടുത്തു, അതിൻ്റെ പലിശ ഗവൺമെൻറ് കൊടുക്കും. പ്ലാൻ ഫണ്ടിൽ നിന്നും അതിൻ്റെ ലോണിൻ്റെ തിരിച്ചടവ് നടത്തണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട്. ഞാൻ 750 കോടി രൂപ ഇപ്പോൾ എം എൽ എയുടെ മണ്ഡലത്തിൽ വിതരണം ചെയ്യുകയാണ്. എവിടെന്നാണ് തരുന്നത്? ഗവൺമെൻറ്റിൽ തരുന്നത്. അപ്പോൾ ഒരു വികസന രാഷ്ട്രീയം കേരളത്തിൽ നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി മുന്നോട്ട് വയ്ക്കുന്നത് അതാണ്. അദ്ദേഹം കൃത്യമായി റിവ്യൂ മീറ്റിംഗ് നടത്തും. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം അതാണ്. എല്ലാ മീറ്റിങ്ങുകളും വലിയ പദ്ധതികൾ, ഇപ്പോൾ നമ്മുടെ പവർ ഗ്രിഡ് സ്ഥാപിക്കുന്ന കാര്യമായാലും നാഷണൽ ഹൈവേയുടെ വികസനമായാലും വിഴിഞ്ഞ ഹാർബർ ആയാലും, ഇതിലെല്ലാം അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള മേൽനോട്ടമാണ്. അപ്പോൾ കേരളത്തിൻ്റെ വികസനത്തിന് ഉതകുന്ന വലിയ പദ്ധതികൾക്ക് മുൻതൂക്കം കൊടുക്കുന്നു. ഇപ്പോൾ കിഫ്ബിയുടെ കാര്യം പറയുന്നുണ്ട്, പലരും പറഞ്ഞാൽ എന്താ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്നല്ലേ പറഞ്ഞു. ഇപ്പോൾ എല്ലാ എം എൽ എമാരും വന്ന് വികസന കാര്യങ്ങൾ ഉപരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു 700 കോടി രൂപയുടെ വികസനം കേരളത്തിൽ 140 മണ്ഡലങ്ങളിലും ഇത്തരം വികസനം നടക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സംസ്ഥാന സർക്കാരിൻ്റെ ബഡ്ജറ്റ് വിഹിതത്തിന് പുറമേക്ക് 50,000 കോടി രൂപയുടെ വികസനം ഈ 5 വർഷക്കൊല്ലം കൊണ്ട് നടന്നത്. അത് ആർക്കും മറച്ചു വയ്ക്കാൻ വേണ്ടി കഴിയില്ല. എല്ലാ സ്കൂളുകളും ഹൈടെക്കായി, ഹൈടെക് മാർക്കറ്റുകൾ വരുന്നു, ഹൈടെക് റോഡുകൾ വരുന്നു, ഹൈടെക് പദ്ധതികൾ വരുന്നു, വലിയ വലിയ പദ്ധതികൾ. ഇപ്പോൾ വട്ടിയൂർക്കാവ് മണ്ഡലത്തെ പരിശോധിച്ചാൽ നേരത്തെ പറഞ്ഞല്ലോ 220 കോടി രൂപയുടെ വട്ടിയൂർക്കാവ് ജംഗ്ഷൻ ഡെവലപ്മെൻറ്റ്. ഞാൻ എത്ര കൊല്ലം എം എൽ എ ആയിരുന്നു നടത്താൻ വേണ്ടി കഴിയും? നമുക്ക് ആകെ എം എൽ എ ഡെവലപ്മെൻറ്റ് ഫണ്ടായി കിട്ടുന്നത് 5 കോടി രൂപയാണ് പ്രതിവർഷം. ഇത് ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ ഒറ്റയടിക്ക് വട്ടിയൂർക്കാവ് ജംഗ്ഷൻ ഡെവലപ്മെൻറ്റിന് 220 കോടി രൂപ, പേർക്കിടയിൽ പാലം നിർമ്മിക്കാൻ 140 കോടി രൂപ, ജനറൽ ഹോസ്പിറ്റലിൽ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാൻ വേണ്ടി 145 കോടി രൂപ, പട്ടം മേൽപ്പാലത്തിന് വേണ്ടി 149 കോടി രൂപ, അങ്ങനെ സെൻട്രൽ പോളിടെക്നിക്കിൻ്റെ വികസനത്തിന് വേണ്ടി 11 കോടി രൂപ, ഹൈടെക് സ്കൂളുകളുടെ നിർമ്മാണത്തിന് വേണ്ടി 5 കോടി രൂപ ഒരു സ്കൂളിന്, 3 കോടി രൂപ ഒരു സ്കൂളിന്, 1 കോടി രൂപ വീതമുള്ള 5 സ്കൂളുകൾ. ഇത് ഏത് കാലത്ത് നടക്കും? എല്ലാ മണ്ഡലങ്ങളിലും നടക്കും. പക്ഷേ തുടരെ തുടരെയുള്ള വിവാദങ്ങൾ സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ കാണുന്നില്ല.
കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഒരു വിളംബരമായിരിക്കും. ഈ വിവാദങ്ങൾക്ക് ജനം മറുപടി നൽകുന്ന ഇലക്ഷനായിരിക്കും ഈ തദ്ദേശ ഇലക്ഷൻ. കാരണം ഗവൺമെൻറ്റിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ് മലയാളികൾ. കാരണം ഈ കോവിഡ് കാലത്ത് ജോലിയും കൂലിയും ഇല്ലാതെ സാധാരണപ്പെട്ടവൻ വീട്ടിൽ ഇരിക്കുമ്പോൾ അവൻ്റെ കുടുംബത്തിൽ പട്ടിണിയില്ല. ആ പട്ടിണി ഇല്ലാത്തതിൻ്റെ കാരണം സർക്കാർ സൗജന്യ അരി കൊടുക്കുന്നുണ്ട്, സർക്കാർ 2 രൂപയ്ക്ക് അരി കൊടുക്കുന്നുണ്ട്, സർക്കാർ സൗജന്യ കിറ്റ് കൊടുക്കുന്നുണ്ട്, പെൻഷൻ 1400 രൂപ മാസാമാസം വീട്ടിൽ വരുന്നുണ്ട്, കുടിശ്ശികയില്ലാതെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, പവർ കട്ടുണ്ടോ ഇവിടെ, ലോഡ് ഷെഡിംഗ് ഉണ്ടോ ഇവിടെ, മറ്റെന്തെങ്കിലും കരം വർദ്ധിപ്പിച്ചിട്ടുണ്ടോ ഇവിടെ. അപ്പോൾ ജനജീവിതത്തെ സംബന്ധിച്ച് സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, ഒരു ഇടത്തട്ടക്കാരനും അവൻ്റെ കുടുംബത്തിൽ പ്രശ്നമില്ല. പ്രശ്നമില്ലാത്തതിൻ്റെ കാര്യം ഈ ഗവൺമെൻറ്റിൻ്റെ നല്ല ചെയ്തികളാണ്. നമ്മൾ 20,000 കോടി രൂപയുടെ പാക്കേജാണ് കോവിഡിനെ സംബന്ധിച്ച് പ്രഖ്യാപിച്ചത്. ആ പാക്കേജിൻ്റെ ഗുണഫലം കിട്ടാത്ത ഏതെങ്കിലും കുടുംബം ഈ കേരളത്തിലുണ്ട്? പക്ഷേ ഈ വിഷയങ്ങളുടെ ചർച്ചയ്ക്കപ്പുറം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ ജനം കുറേ കൂടി ആകർഷകരാകുമെന്നൊരു തോന്നലില്ലേ? അല്ല, മാധ്യമങ്ങൾക്ക് താല്പര്യം വിവാദങ്ങളിലാണ്, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അപ്പോൾ നഷ്ടപ്പെടുന്നത് ഇത്തരം കാര്യങ്ങളാണ്. ഇപ്പോൾ ഇത്തരം വലിയ വികസന പദ്ധതികളെക്കുറിച്ച് മിണ്ടാതിരിക്കുകയും അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതിനടുത്ത് വെച്ചിട്ട് വലുതായിട്ട് പറയുകയും ചെയ്യും. ആ ഒരു രാഷ്ട്രീയം ശരിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പത്രങ്ങൾ ഇവിടെ നടക്കുന്ന നല്ല കാര്യങ്ങളും പറയണം, ഗവൺമെൻറ്റിനോ അതിൻ്റെ നയിക്കുന്ന ആൾക്കാർക്കോ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതും പറയണം, തീർച്ചയായിട്ടും പറയണം. അത് അങ്ങനെ വരുമ്പോഴാണ് തിരുത്താനുള്ള അവസരം കിട്ടുക. ഇവിടെ അതല്ല സംഭവിക്കുന്നത്, ഏകപക്ഷീയമായി സർക്കാരിനെ ആക്രമിക്കുക. ഇപ്പോൾ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ശിവശങ്കരൻ പ്രതിയാണെങ്കിൽ ശിവശങ്കരനെ ശിക്ഷിക്കട്ടെ, അന്വേഷണം നടത്തണമെന്ന് മുഖ്യമന്ത്രി തന്നെ ആവശ്യപ്പെട്ടു. ആ ആവശ്യപ്പെട്ട കാര്യവും പറയുന്നില്ല, ഗവൺമെൻറ്റിനും പാർട്ടിയും എടുത്തിട്ട് നിലപാടും പറയുന്നില്ല. അപ്പോൾ മുഖ്യമന്ത്രിയാണ് അടുത്ത പ്രതി എന്നുള്ള നിലയ്ക്ക് പ്രചരണം നടത്തുകയാണ്. അത് എങ്ങനെ അനുകൂലിക്കാൻ വേണ്ടി കഴിയും? അതാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നൊരു കാര്യം. അപ്പോൾ സർക്കാരും പാർട്ടിയും ആ വിവാദ വിഷയത്തെ സംബന്ധിച്ച് നിലപാട് വ്യക്തമാക്കിയാൽ പോലും അതിനെ അംഗീകരിക്കാതെ വീണ്ടും പുതിയ പുതിയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ജനങ്ങളെ കണ്ണിപ്പൊടിയിടാൻ നോക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, സർക്കാരിൻ്റെ ഗുണഫലങ്ങൾ കിട്ടിയ ജനം അത് തിരിച്ചറിയും. ഈ മാധ്യമങ്ങളുടെ ഇടപെടലുകളൊന്നും അപ്പോൾ ഫലം കാണില്ല എന്നുള്ള ആത്മവിശ്വാസം CPM ജനപ്രതിനിധികൾക്കുണ്ട്? തീർച്ചയായിട്ടും ഉണ്ട്, എനിക്ക് തീർച്ചയായിട്ടും വ്യക്തിപരമായിട്ടും ഉണ്ട്. കാരണം ഇപ്പോൾ ഞാനടക്കം PPE കിറ്റിട്ട് കിറ്റ് കൊടുക്കാൻ വീടുകളിൽ പോയതാണ്. അത് എല്ലാ പ്രദേശങ്ങളിലും കൊടുക്കാൻ കിറ്റ് തന്നത് ഗവൺമെൻറ് അല്ലേ? എല്ലാ റേഷൻ കടകളിലും കിറ്റ് ഗവൺമെൻറ് കൊടുക്കുകയല്ലേ? അത് ഏതെമ്പല്ലേ ആയിക്കോട്ടെ, വാങ്ങി കൊടുക്കുന്നത് ഗവൺമെൻറ് പണം അനുവദിച്ചുകൊണ്ടല്ലേ? 2 രൂപയ്ക്ക് ഗവൺമെൻറ് അരി കൊടുക്കുന്നത് ബാക്കി 12 രൂപ ഗവൺമെൻറ് കൊടുത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ഗുണഫലം തെരഞ്ഞെടുപ്പ് റിഫ്ലക്റ്റ് ചെയ്യും. ഈ തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിൽ കേരളത്തിൽ ഇടത് തരംഗം ഉണ്ടാകും. പക്ഷേ കാലാകാലങ്ങളിൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് പരിഗണിച്ചാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും ഒരു ഇടത് മേൽക്കോയ്മ കണ്ടുവരികയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് നേരിട്ടൊരു തിരിച്ചടി കണ്ടിരുന്നു, പാർട്ടിക്ക് നേരിട്ടൊരു വലിയ തിരിച്ചടി കണ്ടിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതേപോലെ ഉണ്ടാകുമെന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, അതൊരു സ്വപ്നമായി അവശേഷിക്കും. കാരണം ലോക്സഭാ ഇലക്ഷൻ്റെ രാഷ്ട്രീയ സാഹചര്യം വേറെയാണ്. അവിടെ BJP ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു വലിയ വികാരം വന്നു നിൽക്കുന്നു. കേരളത്തിലാണെങ്കിൽ ശബരിമല ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ വരുന്നു. അപ്പോൾ ഇടതുപക്ഷത്തിന് അവിടെ MLA MPമാരുടെ എണ്ണം കുറവാണ്. അപ്പോൾ ആ രാഷ്ട്രീയ സാഹചര്യം വ്യത്യസ്തമാണ്. ആ വ്യത്യസ്ത രാഷ്ട്രീയ സാഹചര്യത്തിന് അനുകൂലമായി അപ്പോഴത്തെ ജനം ചിന്തിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് കാര്യങ്ങൾ മാറി. ഈ ജയിച്ചു വന്ന MPമാർക്ക് അവിടെ റോളും ഇല്ലാന്ന് ജനം ഇപ്പോൾ തിരിച്ചറിഞ്ഞു. ഈ 19 MPമാരും പൗരത്വ ബില്ല് പാസ്സാക്കുമ്പോഴും മറ്റ് ബില്ലുകൾ പാസ്സാക്കുമ്പോഴും നിക്ഷബ്ദരായിരിക്കുകയാണ്. അവിടെയും എണ്ണത്തിൽ കുറവുള്ള ഇടതുപക്ഷ MPമാരാണ് റോളെടുക്കുന്നത്. ഇപ്പോൾ ഇളമരം കരീമായാലും രാജേഷായാലും അങ്ങനെ ഒരു കൂട്ടം ആൾക്കാർ ആ പാർലമെൻറ്റിനകത്ത് എണ്ണക്കുറവിനെ പോലും എന്താണ് കാര്യമാക്കാതെ ഇടപെടുകയാണ്. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ നിലപാട് ലോക്സഭയിൽ ആ എണ്ണക്കുറവിനിടയിലും അവതരിപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അതാണ് വേണ്ടത്. അല്ലാതെ ഒരു പ്രശ്നം വരുമ്പോൾ ഒളിച്ച് ഓടിപ്പോവുകയല്ല വേണ്ടത്. പല നിർണായക വിഷയങ്ങളിൽ പോലും ഇവിടുന്ന് ജയിച്ചു പോയിട്ടുള്ള MPമാർ വോട്ടെടുപ്പിൽ പോലും പങ്കെടുക്കുന്നില്ല, എന്നിട്ട് ഇവിടെ വന്നിട്ട് വലിയ ഗീർവണം പറയുകയാണ്. അപ്പോൾ അയാളെ ഏൽപ്പിച്ചിട്ടുള്ള ചുമതല ചെയ്യാതെ ഞങ്ങൾ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു പ്രതിഷേധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഞാൻ MLA ആണ്, എൻ്റെ നിലപാട് എൻ്റെ പാർട്ടിയുടെ നിലപാടും ആ നിയമസഭയ്ക്ക് അകത്ത് പോയി പറയേണ്ട ബാധ്യത എനിക്കുണ്ട്. അതിനാണല്ലോ എന്നെ ജനം തിരഞ്ഞെടുത്തത്, അത് പറയുന്നില്ല. ഇതെല്ലാം ജനങ്ങൾ വിലയിരുത്തും എന്നുള്ളതാണ് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ തുടർഭരണം ഉണ്ടാകുമെന്നാണ് VK പ്രശാന്തിൻ്റെ വിലയിരുത്തൽ? തീർച്ചയായും കേരളത്തിൽ തുടർഭരണം വരും. ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ അടക്കം സർവേയിൽ വന്നിട്ടുള്ള റിസൾട്ട് നമ്മൾ കണ്ടല്ലോ, അപ്പോഴാണല്ലോ പലർക്കും ഹാലിളക്കം തുടങ്ങിയത്. അപ്പോൾ ആ ഹാലിളക്കം ഇതിനെയൊന്നും ബാധിക്കില്ല. ഈ വിവാദങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് കേരളത്തിൽ വീണ്ടും ഇടതുഭരണം വരും. പിണറായി വിജയൻ അദ്ദേഹം വീണ്ടും മുഖ്യമന്ത്രിയായി വരും. അദ്ദേഹം തുടങ്ങി വെച്ചിട്ടുള്ള എല്ലാ പദ്ധതികളും അദ്ദേഹം തന്നെ പൂർത്തീകരിക്കും. ഇപ്പോൾ നാഷണൽ മുടങ്ങിക്കിടന്ന നാഷണൽ ഹൈവേ വികസനം അദ്ദേഹത്തിൻ്റെ നേതൃത്വമില്ലായിരുന്നു നടക്കുമായിരുന്നു. കേന്ദ്ര ഗവൺമെൻറ്റുമായി വിലപേശി അവർ നിശ്ചിത തുക മാത്രമേ തരുമെന്ന് പറഞ്ഞു. ബാക്കി തുക കിഫ്ബിയിലൂടെ അദ്ദേഹം ഇടപെട്ട് അനുവദിക്കുകയാണ്. 8,000 കോടി രൂപയാണ്.
ആ ഭൂമി വാങ്ങലടക്കമുള്ള കേരളത്തിന്റെ ഉയർന്ന വില ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് തരാൻ തയ്യാറായിരുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടിക്ക് മുമ്പ് ചൂളി നിൽക്കാതെ ആ 8,000 കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് അറേഞ്ച് ചെയ്ത് കൊടുത്ത് വസ്തു എടുക്കുകയാണ്. അപ്പോൾ മുടങ്ങിക്കിടന്ന നാഷണൽ ഹൈവേ വികസന സാധ്യതമാക്കി, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഞാൻ ഓരോന്നായി എണ്ണി എണ്ണി പറയുന്നില്ല. നിരവധി പദ്ധതികൾ അദ്ദേഹം ഭാവനാപൂർണ്ണമായ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അത് ജനം വിലയിരുത്തി തുടർഭരണത്തിന് അനുകൂലമായിട്ടുള്ള ഒരു വികാരം കേരളത്തിൽ ഉണ്ടാക്കും എന്നുള്ളതാണ് കാണുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും തീർച്ചയായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സമാനമായിട്ടുള്ള വികസനമുണ്ട്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. യുവാക്കൾക്കൊക്കെ ഒരുപാട് പ്രാതിനിധ്യം കൊടുക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അല്ല, തീർച്ചയായിട്ടും കഴിഞ്ഞ ഇലക്ഷനിൽ ഏറെ എനിക്ക് 34 വയസ്സാണ്. തിരുവനന്തപുരം നഗരസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ ഞാനായിരുന്നു. ആ 34 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന് അവസരം കൊടുക്കാൻ ഈ പാർട്ടിക്ക് സാധിക്കുന്നില്ലേ? ഈ പാർട്ടിയിൽ പരിചയ സമ്പന്നർ ഇല്ലാത്തതുണ്ടല്ലോ. അപ്പോൾ ചെറുപ്പക്കാർക്ക് വലിയ പ്രാതിനിധ്യം അനുകൂല നിലപാട് പാർട്ടി കൊടുക്കുന്നുണ്ട്. അത് ഗുണം ചെയ്യും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ വിവാദങ്ങളെ സംബന്ധിച്ചും ഒപ്പം രാഷ്ട്രീയത്തിൽ ഒരു വർഷം പിന്നിടുമ്പോൾ താൻ ഇപ്പോൾ പിച്ച വയ്ക്കുന്ന ആളല്ല, വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ കാലുറപ്പിച്ചു കഴിഞ്ഞു എന്ന ആത്മവിശ്വാസമാണ് വി കെ പ്രശാന്ത് പ്രകടിപ്പിക്കുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ CPMന്റെ കോട്ടയാക്കി വട്ടിയൂർക്കാവ് മാറ്റുമെന്നുള്ള ആത്മവിശ്വാസവും അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. നന്ദി.